വെച്ചിട്ടുണ്ട് കേട്ടോ. കടുക് പൊട്ടിക്കാൻ ഇതൊക്കെ ഇടുന്നത്. ഹലോ ഗൈസ്, വെൽക്കം ബാക്ക് ടു അവർ ചാനൽ. ഗൈസ് എല്ലാവർക്കും എൻ്റെയും അമ്മയുടെയും ഗുഡ് മോർണിംഗ്. ഗൈസ് എല്ലാവരും ചായ കുടിച്ചോ? ഗൈസ് ഇവിടെ എല്ലാവരും ചായ കുടിച്ചിട്ടോ. വാവൂസ് എണീറ്റിട്ടില്ല, അച്ഛയും പണിക്ക് പോയി. എന്താ നമ്മുടെ സുന്ദരി ഇവിടെ നിൽപ്പുണ്ട്. ഗൈസ് അപ്പം നമ്മൾ രാവിലത്തെ കുറച്ച് വിശേഷങ്ങളായിട്ടാണ് ഗൈസ് വന്നത്. ഇവിടെ നൈറ്റ് ഇന്നലെ അടിപൊളി മഴയായിരുന്നു ഗൈസ്. ഇപ്പം മഴയൊന്നുമില്ല, ഇപ്പം ഇവിടെ നല്ല നല്ല മഞ്ഞുണ്ട് കേട്ടോ ഗൈസ്. അപ്പം എല്ലാവർക്കും ഹായ് പറയ്. എല്ലാവരും ഹായ്. പിന്നെ വാവൂസിന് സ്കൂളുണ്ട് കേട്ടോ. വാവൂസ് എണീച്ചിട്ട് എണീക്കാൻ പോകുന്നേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ഇവിടെ കറി വെക്കാനൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ നമ്മൾ മട്ടരി ചോറാണ്, കഞ്ഞാണ് ഇന്ന് രാവിലെ കഞ്ഞാണിട്ട് വെക്കുന്നത്. അപ്പോൾ കുറച്ച് കൊള്ളുണ്ട് കേട്ടോ. നേരത്തെ വേവിച്ച കൊള്ളായിരുന്നു. 1 മാസമൊക്കെ ആവാറായിട്ട് ഉണ്ണിത്തണ്ട് ഉപ്പേരി വയ്ക്കുമ്പോൾ വേവിച്ച കൊള്ളാണ്. അപ്പം നമ്മൾ ഇതാണ് കറി വയ്ക്കാൻ പോകുന്നത് കേട്ടോ. കുറച്ചുണ്ട്, ഇന്നത്തേക്ക് മതി. നമുക്കിത് ചൂടാക്കി എടുക്കാം കേട്ടോ ഗായ്സ്. എല്ലാവർക്കും സുഖമല്ലേ ഗായ്സ്? ഇവിടെ എല്ലാവർക്കും സുഖമാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിലേക്ക് കിടന്നവരും എല്ലാവരും ഇതാണ് ഞങ്ങളുടെ ഇവിടുത്തെ. ഇതാണിപ്പോൾ ഞങ്ങളുടെ എപ്പോഴും എല്ലാ വീഡിയോസിലും കൂകി വിളിക്കുന്ന ആളാണ് കേട്ടോ. ഞങ്ങളവന് വെള്ളക്കാരെന്നാണ് വിളിക്കുക. എന്തോ കിട്ടിയിട്ട് വിളിക്കുകയാണ്. എലിയുടെ വാലെന്തോ കിട്ടിയെന്നാണ് തോന്നുന്നു ഗൈസ്. അപ്പോൾ ഇതാ ഇവിടെ ചോറ് വയ്ക്കാൻ വെള്ളമൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. കണ്ടോ ഗൈസ്, തീ അടിപൊളിയായി കത്തുന്നുണ്ട്. അരി ഇട്ടു കേട്ടോ. ഇതാ അരിയിട്ട് തിളയ്ക്കാൻ അങ്ങ് തുടങ്ങി. കണ്ടോ, മട്ടേരി ചോറാണ് കേട്ടോ. മട്ടേരിയാണ് ഇട്ടിരിക്കുന്നത്. ചോറിലിട്ട് വയ്ക്കുന്നത് രാവിലേക്ക് കഞ്ഞിയാണ്. അപ്പോൾ തീ പവറായി കത്തുന്നുണ്ട്. പിന്നെ നമുക്ക് കണ്ടിവിടെ ഇഷ്ടംപോലെ പാത്രം ഉണ്ട് കഴുകാനുണ്ടോ. നൈറ്റ് ഫുഡ് കഴിച്ച പാത്രം ഒന്നും കഴിയില്ല കേട്ടോ. പിന്നെ മോർണിംഗ് ചായ കുടിച്ച പാത്രമൊക്കെ ഉണ്ട് ഗൈസ്. ഞങ്ങൾ ഇവിടെ ഉണ്ടോ പാത്രം കഴിയുന്നത്. ഇവിടെയൊക്കെ എന്തോ പോലെ കോൺക്രീറ്റ് ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ. അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ കിടക്കുന്നത്. അപ്പോൾ സാരമില്ല, നമ്മൾക്ക് ഉള്ളതുപോലെയല്ലേ ജീവിക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ നമ്മൾ ഇവിടെയാണ് കേട്ടോ പാത്രമൊക്കെ കഴിയുന്നത്. അമ്മ അവിടെ ക്ലീനിങ് പരിപാടി തുടങ്ങി കേട്ടോ. അപ്പം നമ്മുടെ പാത്രങ്ങളൊക്കെ ഇവിടെയാണ് വയ്ക്കുന്നത്. ഈ ഒരു സംഭവം ഈ ഒരു തിട്ടിലാണ് പാത്രമെല്ലാം നമ്മൾ സെറ്റാക്കി വെക്കുന്നത്, എടുക്കുന്നത്. നമ്മൾ ഡെയിലി യൂസ് ചെയ്യുന്ന പാത്രമാണ് കേട്ടോ. അപ്പം അമ്മ അതിൻ്റെ വെള്ളമൊക്കെ നിൽക്കൂലേ, അപ്പോൾ ആ പാത്രമൊക്കെ അങ്ങോട്ട് നീക്കി വെച്ചിട്ട് ഇവിടെയൊക്കെ ഒന്ന് തുടച്ച് വിടാണ് കേട്ടോ. അമ്മയ്ക്ക് വയ്യ, എന്നാൽ അമ്മ ഇരുന്നിട്ട് കഷ്ണങ്ങൾ മുറിച്ച് തരുന്നു. ഇങ്ങനത്തെ കൊച്ചു കൊച്ചു ജോലിയൊക്കെ എനിക്ക് ചെയ്തു തരാറുണ്ട് കേട്ടോ ഗായ്സ്. അപ്പം നമുക്ക് നെക്സ്റ്റ് വന്നിട്ട് കൊള്ളു വറുക്കാം കേട്ടോ ഗായ്സ്. അപ്പം നമ്മൾ കൊള്ളു വറുക്കാൻ പോകണം കേട്ടോ. നമ്മൾ കൊള്ളു കരണ്ട് വെക്കാൻ പോകുന്നു കേട്ടോ. പുളി വെച്ചിട്ടുള്ള കരണ്ട് വെക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ പച്ചക്കൊള്ളിനേക്കാളും ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുത്തിട്ട് വെച്ചാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. ഇതൊക്കെ നമ്മൾ പുളി എടുക്കണം കേട്ടോ. ഇതാണ് നമ്മൾ പുളി ഇട്ട് വയ്ക്കുന്ന പാത്രം കേട്ടോ. കാണുന്നുണ്ടോ? ഇത് കഴിഞ്ഞ വർഷത്തെ പുളിയാണ് കേട്ടോ. അതാണ് കറുപ്പ് നിറത്തിൽ കാണുന്നത്. കൊള്ളു വേകുന്നുണ്ട് കേട്ടോ. വിസിൽ വരുന്നുണ്ട്. പിന്നെ ഇതിൽ വന്നിട്ട് നമുക്ക് ജീരകവെള്ളം വെച്ചിട്ടുണ്ട് കേട്ടോ. തേങ്ങ ചെരുവാൻ തേങ്ങയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് ഇന്നലെ കിട്ടിയ ഇന്നലെ തേങ്ങ പൊട്ടിച്ചപ്പോൾ കിട്ടിയ പൊങ്ങാണ് കേട്ടോ. അതൊക്കെ ഞാൻ തിന്നതിൻ്റെ ബാലൻസാണ്. ഇനി ഇതെല്ലാം കളഞ്ഞിട്ട് കഴുകിയിട്ട് വേണം തേങ്ങ ചെരുവാൻ. നമ്മുടെ സുന്ദരി കുട്ടി ഇതാ അവിടെ. സുന്ദരി ഇവിടെ ഉള്ളിയൊക്കെ തൊല്ലിയൊക്കെ കളഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെ പുളി വെള്ളത്തിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇത്രയും പുളി എടുക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ പാലക്കാട്ടുകാരൻ്റെ ഒരു പ്രത്യേക ഒരു ഇതാണ്. ഏത് കറി വെച്ചാലും കുറേ പുളി കറി ഉണ്ടല്ലോ. കൊള്ളി, വെള്ളപ്പേര്, പിന്നെ പുളിയോരക്ക, വെണ്ടയ്ക്ക, കപ്പക്ക, അതിലൊക്കെ ഇതുപോലെ ഒത്തിരി പുളി ചേർത്തിട്ടാണ് വെക്കാറ് കേട്ടോ ഗൈസ്. ഹേ ഗൈസ്, നമ്മൾ തേങ്ങ ചിരാൻ പോവാണ് കേട്ടോ. നമ്മുടെ അമ്മുവാണ് ക്യാമറമാൻ കേട്ടോ. നമ്മുടെ സുന്ദരി കുട്ടിയാണ് ക്യാമറമാൻ. നമുക്ക് പെട്ടെന്ന് തേങ്ങ ചിരിക്കാം ഗൈസ്. അപ്പം നമ്മളിതാ കൊള്ളു വേവിച്ചോടെ വെച്ചിട്ടുണ്ട് കേട്ടോ. തേങ്ങയും ചെറിയ വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾക്ക് നെക്സ്റ്റ് വന്നിട്ട് ഈ തേങ്ങ ചൂടാക്കാൻ പോകണം കേട്ടോ. ഇപ്പോൾ നമ്മൾ ഇത്രയും ഉള്ളി എടുത്തിട്ടുണ്ട്. കാരണം നമ്മൾ ഈ തേങ്ങ ചൂടാക്കുന്ന സമയത്ത് ഉള്ളി ഇടുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഈ ഉള്ളിയോടൊപ്പം തന്നെ തേങ്ങയും ചൂടാക്കിയിട്ട് കറി വെച്ച് നോക്കൂ. പുള്ളിയാണ്, നല്ല മണം ഉണ്ടാവും. ആ മണം നമുക്ക് അതിനൊപ്പം കുറച്ച് വെന്തയും കൂടി ഇട്ട് കൊടുക്കും. ഒരുപാടല്ല കേട്ടോ. ഇപ്പോൾ വെന്തയും നല്ല മണം കിട്ടാൻ വേണ്ടിയിട്ട് വെന്തയും കൊടുക്കുന്നത് കേട്ടോ. ഇത്ര എണ്ണ കൊടുക്കണം മതി. കഴിഞ്ഞ് നമുക്ക് തേങ്ങ കൂടിയിട്ട് നന്നായി ചൂടാക്കി. തേങ്ങ ചൂടാക്കി കഴിഞ്ഞിട്ട് വേണം പിന്നെ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി ഒക്കെ ഇട്ട് അതും കൂടെ ഒന്ന് ഇലക്കി ചൂടാക്കിയിട്ട് വേണം പിന്നെ അരയ്ക്കാൻ കേട്ടോ. നമ്മൾ തേങ്ങയൊക്കെ ചൂടാക്കി വെച്ചിട്ടോ. ഇത് ആറിയിട്ട് വേണം ഒന്ന് അരയ്ക്കാൻ. അമ്മ ഇവിടെ മുളകെല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ പച്ചമുളക് വറുക്കാനാണ് കേട്ടോ. ഉപ്പിട്ട് വേവിച്ചിട്ട് എണ്ണയിച്ച് വറുക്കാനാണ്. നമ്മൾ കൊള്ളിതൊക്കെ വേവിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അമ്മ 2 തക്കാളി, പിന്നെ പച്ചമുളക്
കീറിയിട്ട് നടുവിലൂടെ കീറിയിട്ട് അത് ഇടുന്നുണ്ട്. പിന്നെ ഇവിടെ തേങ്ങ അരയ്ക്കാൻ വേണ്ടി റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് പച്ചമുളക് മുറിച്ച് ഇതിലേക്ക് ഇടാം. നമ്മൾ തക്കാളിയും പച്ചമുളകും കൊള്ളിൻ്റെ ഒപ്പം വേവിക്കാൻ വെച്ചു കേട്ടോ. നെക്സ്റ്റ് തേങ്ങ അരയ്ക്കാൻ പോകുന്നത്. നമ്മളിത് തേങ്ങ അരച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. തേങ്ങയൊക്കെ ഒഴിക്കാൻ പോകണേ. നെക്സ്റ്റ് ഈ പുളിവെള്ളവും ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇങ്ങനെ നമ്മൾ തേങ്ങയെല്ലാം ഇതിലേക്ക് ഒഴിച്ചു കേട്ടോ. തേങ്ങയിലിട്ട് പുളിയെല്ലാം ഇതിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇത് നന്നായി തിളച്ച് വന്നാൽ നമ്മുടെ കറി റെഡി ആവും കേട്ടോ. എന്നിട്ട് അവസാനമാണ് കടുക് പൊട്ടിക്കാൻ പോകുന്നത്. ഇവിടെ പച്ചമുളക് വേവിക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. വറുക്കാനാണ് കേട്ടോ. ഇത് വെന്ത് കഴിഞ്ഞിട്ട് വേണം എണ്ണയൊക്കെ ഒഴിച്ചിട്ട് നമ്മൾ വറുക്കാൻ. അപ്പോൾ ഇതിലേക്ക് ഉപ്പിട്ട് കൊടുക്കണം. ഇതിൽ ഉപ്പിട്ട് കൊടുക്കണം. ഞാൻ കുറച്ച് ഉപ്പെടുക്കുന്നുണ്ട്. ഇത് കറിയിൽ ഇത്ര കിട്ടുന്നുണ്ട്. എന്നിട്ട് പച്ചമുളക് ഇടാനാണ് കേട്ടോ. എണ്ണയൊക്കെ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ ഗൈസ്. കറിക്ക് കടുക് പൊട്ടിക്കാൻ പോവാണേ. നമ്മളിവിടെ വറമുളക്, വെളുത്തുള്ളി, ചെറിയുള്ളി, കറിവേപ്പില എടുത്തിട്ടുണ്ട് കേട്ടോ. കടുക് പൊട്ടിക്കാൻ ഇതൊക്കെ ഇടുന്നത്. വെള്ളമൊക്കെ ഡ്രൈ ആയി കഴിഞ്ഞിട്ട് ഇനി ഇതിലേക്ക് നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് ചൂടാക്കാം കേട്ടോ. വറുത്തെടുക്കാം. നമ്മൾ ഇതിന് വെളിച്ചെണ്ണ എടുത്ത് വെക്കുന്നത്. ഇത് നമ്മൾ സിമ്മിൽ വെച്ചിട്ടാണ് വറുത്തെടുക്കുന്നത്. നമ്മൾ സ്പീഡിൽ വെച്ചാൽ കരിഞ്ഞു കേട്ടോ. തീ കൂട്ടി വെച്ചാൽ കരിഞ്ഞു പോകും. ഇത്രയും മതിയിട്ട് നിങ്ങൾ ഓഫ് ചെയ്യാൻ പോകണം. കഴിച്ച് കഴിഞ്ഞിട്ടോ. അപ്പോൾ നമ്മുടെ കറി റെഡി ആയി കഴിഞ്ഞു. നമ്മുടെ മുളകും വറുത്ത് കഴിഞ്ഞു കേട്ടോ. ഇതാ പച്ചമുളകും വറുത്ത് സെറ്റായിട്ടോ. ഇനി ഗ്യാസ് ഓഫ് ചെയ്യാൻ പോകണേ. നമ്മുടെ വാവൂസും കഞ്ഞി കുടിക്കുകയാണ് കേട്ടോ. കൊള്ളു കറി കൂട്ടിയിട്ട് കഞ്ഞി കുടിക്കുകയാണ്. വാവൂസ് കഴിച്ചിട്ടാണ് റെഡി ആവാൻ പോകുന്നത്. അമ്മയ്ക്കും ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ കഞ്ഞി. അമ്മയും കുടിക്കാൻ പോകണം ഗൈസ്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ വീഡിയോ. ഗൈസ്, അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ ഗൈസ്. രാവിലത്തെ കുറച്ച് വിശേഷങ്ങളായിട്ട് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇനി വീണ്ടും ഒരു അടിപൊളി വീഡിയോ ആയിട്ട് കാണാം ഗൈസ്. ബൈ, ടേക്ക് കെയർ.